ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അങ്കമാലി ബോംബെ ഭദ്രാസന അധിപനും മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സ്റ്റുഡന്റ് മൂവ്മെന്റിന്റെ പ്രസിഡന്റുമായിരുന്ന കാലം ചെയ്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോപ്പലോസ് ത്രിമേനിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ഇറക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതിലേതാനും നിമിഷങ്ങൾ ചെലവഴിക്കുവാൻ ലഭിച്ചതൊരു ഭാഗ്യമായി കരുതുകയാണ്. 1969 എം ഡി സെമിനാറിയിൽ നടക്കുന്ന കോൺഫറൻസിൽ വെച്ച് തിരുമേനിയെ കാണുവാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. 1978 മുതൽ 1996 വരെയുള്ള കാലയളവിൽ തിരുമേനിയുടെ കീഴിൽ പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യം ദൈവം ഒരുക്കിത്തരികയുണ്ടായി. തിരുമേനിയുടെ ജീവിതശൈലി എന്നെ കൂടുതൽ ആകർഷിച്ച ഏതാനും കാര്യങ്ങൾ ഇവിടെ പ്രസ്താവിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ എവിടെയായിരുന്നാലും എത്ര ദൂരമായിരുന്നാലും രാത്രിയിൽ അരമനയിൽ വന്ന ഉറങ്ങുന്നതായൊരു സ്വഭാവം അതെന്നെ വളരെ ആകർഷിച്ചതായ ഒന്നായിരുന്നു. രണ്ടാമത് തിരുമേനിയോടെ പ്രവർത്തിക്കുവാനുള്ളതായ സന്തോഷം, ഏൽപ്പിച്ചതായ ജോലിയിൽ കൈകടത്താതെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടെ പ്രവർത്തിക്കുവാനുള്ളതായ അധികാരം തിരുമേനി തന്നിട്ടുണ്ട്. ചില അഡ്മിഷന്റെ അവസരത്തിൽ പോലും അത് പ്രകടമായിരുന്നു. മൂന്നാമതായി തിരുമേനിയിൽ കാണുന്നത് തിരുമേനിയുടെ ആശയങ്ങൾ തിരുമേനിക്ക് ശരിയാണെന്ന് തോന്നുന്നവ ശരിയല്ല തെറ്റെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ അതിനെ ഉൾക്കൊള്ളുവാനുള്ള ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു. നാലാമതായി മറ്റൊരു സന്തോഷമുള്ളത് ഇന്നത്തെ സ്റ്റുഡൻറ് സെന്റർ പഴയ ഹോസ്റ്റലായിരുന്ന അവസരത്തിൽ ഇതിന്റെ തെക്കുവശത്തുള്ളതായ സ്ഥലം കൊടുക്കുവാനായിട്ട് അതിന്റെ ഉടമസ്ഥൻ വന്നു, ഓർത്തഡോക്സുകാരൻ. ഭാഗ്യം കണ്ടോ നിർഭാഗ്യം കണ്ടോ അത് നമ്മെ കൈവിട്ടുപോയി. തിരുമേനി എന്ന ചുമതലക്കാരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ വയസ്സനായി നിങ്ങളെ കൊണ്ട് ഇത് സാധിക്കുമോ? ഈ ചോദ്യം കേട്ടവർ തിരുമേനിയേക്കാളും വയസ്സിലായി. തിരുമേനിയെ സാധിക്കുമെന്നുള്ളൊരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ അതിന്ന് നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ബോംബെയിൽ പ്രത്യേകിച്ച് വാശിയിലെ സ്ഥാപനങ്ങളുടെ നേട്ടം തിരുമേനിയുടെ നേടിയെടുക്കുവാൻ സാധിച്ചത്. തിരുമേനിയോട് ഏത് കാര്യം പറഞ്ഞാലും കൂടെ നിൽക്കുമെങ്കിൽ അതിനുവേണ്ട എല്ലാ സഹകരണവും തിരുമേനി തരുമായിരുന്നു. ഒരുപക്ഷെ അന്ന് ലഭിക്കാത്തത് തിരുമേനിയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും ഈ സ്റ്റുഡൻസിന്റെ കിഴക്കുവശത്തുള്ളതായ സ്ഥലം ലഭിക്കുവാനിടയായത്. അതിന് കൊടുത്തിരിക്കുന്ന പേര് പ്രോമിസ്ഡ് ലാൻഡ് എന്നാണ്. നഷ്ടപ്പെട്ട ഭൂമിക്ക് കൊടുത്തിരിക്കുന്ന പേര് മിസ്ഡ് ലാൻഡ് എന്നാണ്. മിസ്ഡ് ലാൻഡിൽ നിന്ന് പ്രോമിസ്ഡ് ലാൻഡിലേക്കുള്ളതായ ഒരാരോഹണം തീർച്ചയായും തിരുമേനിയുടെ പ്രാർത്ഥന കൊണ്ടും അനുഗ്രഹം കൊണ്ടും നേടിയതാണെന്ന് പറയുവാനായിട്ട് സാധിക്കും. കൂടെ പ്രവർത്തിക്കുന്നവരോടുള്ളതായ തിരുമേനിയുടെ കൺസേൺ അതിനേക്കാളും വലുതാണ്. കോലഞ്ചേരി ആശുപത്രിയിൽ ഒരു ഓപ്പറേഷന് വിധേയനായി കിടക്കുന്ന അവസരത്തിൽ തിരുമേനിയെ ശുശ്രൂഷിക്കുവാനുള്ളതായ ഭാഗ്യം ലഭിക്കുകയുണ്ടായി. രാത്രിയിൽ തിരുമേനി കണ്ണു തുറന്നു നോക്കുമ്പോൾ എന്നെയാണ് കാണുന്നത്. രാവിലെ എന്നോട് ചോദിച്ചതായ ഒരു ചോദ്യമാണ്, അന്ന് ഞാൻ ചെമ്മാശനായിരുന്നു, ചെമ്മാശന ഉറങ്ങിയൊന്നും വേണ്ട, ഇത്രയും ഉറക്കളച്ചിരുന്ന് ശുശ്രൂഷിക്കേണ്ട ആവശ്യമില്ല എന്ന്. കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരെ കരുതുവാനുള്ളതായ വലിയ മനസ്സിന്റെ ഉടമ തീർച്ചയായും ഒരു വലിയ മനുഷ്യന്റെ തന്നെ സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ്. തിരുമേനിയുടെ ഭാവന സ്മരണയ്ക്കുമുമ്പിൽ ഓർത്തഡോക്സ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സെന്റിനറിയുടേതായ ഈ അവസരത്തിൽ തലകുനിച്ചുകൊണ്ട് ദാവി സെന്റിനറിയുടെ എല്ലാ കാര്യങ്ങളും
അനുഗ്രഹകരമായി തീരുവാൻ പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.